നമസ്കാരം. ഓർക്കാപ്പുറത്ത് വന്നെത്തിയ കോവിഡ് എന്ന മഹാമാരി നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങളെ വളരെയധികം മാറ്റിമറിച്ചിരിക്കുകയാണ്. മുമ്പെങ്ങും ഇല്ലാത്ത ചില ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. കൈ കഴുകുക, പ്രത്യേകിച്ചും സോപ്പിട്ട് കൈ കഴുകുക, അതുപോലെ മാസ്ക് ധരിക്കുക, സാനിറ്റൈസർ ഉപയോഗിക്കുക, സാമൂഹിക അകലം പാലിക്കുക, ഇതൊക്കെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുകയാണ് ഇന്ന്. അതുപോലെ തന്നെ ഈ കോവിഡിനോടൊപ്പം നമ്മുടെ കേരളത്തിൽ നിലവിൽ വന്ന ഒരു സിസ്റ്റമാണ്, നമ്മൾ സാധനം വാങ്ങാൻ കടകളിലും മറ്റും എത്തുകയാണെങ്കിൽ അവിടെ മുന്നിൽ വച്ചിരിക്കുന്ന രജിസ്റ്ററിൽ പേര് വിവരങ്ങൾ രേഖപ്പെടുത്തുക എന്നത്. പക്ഷേ ഇതിപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ചതിക്കുഴിയായി മാറിയിരിക്കുകയാണ് നമ്മുടെ കേരളത്തിലെ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും. കാര്യം പ്രത്യേകിച്ചും ഷോപ്പിങ്ങിനായി അവർ എത്തുന്ന പല കടകളിലും, കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇപ്പോൾ ഇത്തരത്തിലുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നു തുടങ്ങി. മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഒരുപക്ഷെ ഈ വാർത്ത കണ്ടില്ലെന്ന് നടിക്കുകയാണ്. പക്ഷേ വ്യാപകമായ പരാതിയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ നമ്പറിൻ്റെ പേരിൽ ഇപ്പോൾ ഉണ്ടാകുന്നത്. കാര്യം വലിയ രീതിയിലുള്ള ഒരു ഡേറ്റ കളക്ഷനാണ് ഇത്തരത്തിൽ നമ്മൾ നമ്പർ രേഖപ്പെടുത്തുന്നതിലൂടെ ചെയ്യുന്നത്. അത് കഴിയുമ്പോൾ അവിടുന്ന് അങ്ങോട്ട് ഈ നമ്പർ ആരുടെയൊക്കെ കയ്യിലൂടെയാണ് കയറി ഇറങ്ങിപ്പോകുന്നത്, അല്ലെങ്കിൽ ആരൊക്കെയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് നമുക്കൊരു ധാരണയില്ല. പല പെൺകുട്ടികൾക്കും ഇതിൽ നിന്ന് അശ്ലീല മെസ്സേജുകൾ ചെല്ലുകയും അതുപോലെ സ്ത്രീകൾക്ക് വാട്സപ്പിലും മറ്റും രാത്രി സമയങ്ങളിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്ന രീതിയിലുള്ള സംഭാഷണങ്ങളും അശ്ലീല സംഭാഷണങ്ങളും ദൃശ്യങ്ങളുമൊക്കെ പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്ത സംഭവങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങളായി പലയിടത്തു നിന്നും റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ ഇതിപ്പോൾ വ്യാപക പരാതികളായി സൈബർ സെല്ലിൻ്റെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ സൈബർ സെൽ ഇപ്പോൾ ഇതിനു വേണ്ടിയുള്ള സുരക്ഷാ മാർഗം എന്താണ് എന്നുള്ള ഒരു ആലോചന തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അവർ പറയുന്ന ഒരു കാര്യം, പ്രത്യേകിച്ചും ഒറ്റയ്ക്ക് കടകളിലേക്ക് എത്തുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ കഴിയുന്നതും അവരുടെ നമ്പറുകൾ രജിസ്റ്ററിൽ എഴുതാതിരിക്കുക. ഒന്നുകിൽ രക്ഷകർത്താവിൻ്റെ നമ്പർ, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ സ്ത്രീയാണെങ്കിൽ ഭർത്താവിൻ്റെ നമ്പർ, മറ്റ് പെൺകുട്ടികളാണെങ്കിൽ അച്ഛൻ്റെയോ സഹോദരൻ്റെയോ നമ്പർ, അത് വേണം ആ രജിസ്റ്ററിൽ എഴുതേണ്ടത് എന്നാണ് പറയുന്നത്. കാര്യം ഈ നമ്പർ എഴുതി വാങ്ങുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഒരു നമ്മൾക്ക് ആദ്യം സമ്പർക്ക പട്ടിക തയ്യാറാക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് തുടങ്ങിയതാണ് ഈ നമ്പർ ശേഖരണം. അതുപോലെ തന്നെ ഈ കോവിഡ് വ്യാപനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ നമ്പറിലേക്ക് വിളിച്ചറിയിക്കുക, അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ നമ്പർ സൂക്ഷിച്ചു തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഇത് ചില കച്ചവട സ്ഥാപനങ്ങൾ അവരുടെ ഒരു സിസ്റ്റമാക്കി തന്നെ മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. അതുമാത്രമല്ല, പലരും സ്വകാര്യ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി, കടകൾ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി, അതുവഴി പരസ്യം സർക്കുലേറ്റ് ചെയ്യുന്ന ഒരു നടപടിക്കും തുടക്കമായിരിക്കുന്നു. ഈ മാധ്യമങ്ങളിലൂടെ പരസ്യങ്ങൾ നൽകുന്നത് തടഞ്ഞുകൊണ്ട് തന്നെ ഇവർ ഇത്തരത്തിൽ ആളുകളിലേക്ക് നേരിട്ട് പരസ്യമെത്തിക്കാനുള്ള ഒരു ലഘു ഉപായം അല്ലെങ്കിൽ കുറുക്കു വഴിയായിട്ടാണ് ഇപ്പോൾ ഇതിനെ കാണുന്നത്. അത് വലിയ കുഴപ്പമില്ലെങ്കിൽ കൂടിയും അതിൻ്റെ ചതിക്കുഴികൾ ഒളിഞ്ഞിരിക്കുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിലുള്ള പെൺകുട്ടികളുടെയും വീട്ടമ്മമാരുടെയും ഫോണിലേക്ക് അശ്ലീല സന്ദേശങ്ങൾ അയക്കുന്നു, അതുപോലെ അശ്ലീല ദൃശ്യങ്ങൾ അയക്കുന്നു, രാത്രികാലങ്ങളിൽ പലരെയും വിളിച്ച് ശല്യപ്പെടുത്തുന്നു. ഇത്തരത്തിൽ ഉള്ള പരാതികളാണ് ഇപ്പോൾ സൈബർ സെല്ലിന് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും നമ്മുടെ പെൺകുട്ടികളും സഹോദരിമാരുമെല്ലാം ഈ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് മാത്രം ഈ അവസരത്തിൽ തത്വമയി ന്യൂസ് പറയുകയാണ്. ഇത് അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ പറ്റുന്ന ഒരു കാര്യവുമല്ല. കാര്യം നമ്മളെ സംബന്ധിച്ചുള്ള ഒരു വിവരമാണ് ഈ നമ്പറിലൂടെ നമ്മൾ കൈമാറുന്നത്. പ്രത്യേകിച്ചും ഇന്നത്തെ സംവിധാനങ്ങൾ നമുക്കറിയാം, ഒരു ആൻഡ്രോയിഡ് ഫോണിലെ നമ്പർ ഉപയോഗിച്ചാണ് പലതിൻ്റെയും ലോഗിങ് നമ്മൾ സൂക്ഷിക്കുന്നത്. അത് നമ്മുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളാകട്ടെ, അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസാക്ഷന് വേണ്ടിയുള്ള അക്കൗണ്ടുകളാകട്ടെ, OTP വരുന്നത് പോലും ഈ ഒരു നമ്പർ വഴിയാണ്. അപ്പോൾ ഇതിലൊക്കെ ഒരുപാട് ചതിക്കുഴികൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം വളരെ സത്യമാണ്. പലയിടങ്ങളിലും രാജ്യത്തിൻ്റെ പല ഭാഗത്തും ഇത്തരത്തിൽ ചില റിപ്പോർട്ടുകൾ, കാര്യം ഈ നമ്പർ കൈക്കലാക്കുന്നതിലൂടെ ചില തട്ടിപ്പുകൾ നടന്നതായും ഒറ്റപ്പെട്ട സംഭവങ്ങളെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇനി മുതൽ പ്രത്യേകിച്ചും സ്ത്രീകൾ ഇത്തരത്തിൽ കടകളിൽ എത്തുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം, അവർ ആ രജിസ്റ്ററിൽ കൃത്യമായി നമ്പർ രേഖപ്പെടുത്തണം. അത് സർക്കാർ മാനദണ്ഡം അനുസരിച്ചുള്ള ഒരു നിയമമാണ്. പക്ഷേ നമ്പർ എഴുതുമ്പോൾ അത് വീട്ടിലുള്ള ഉത്തരവാദിത്തപ്പെട്ട, നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിവാഹിതരായ സ്ത്രീകളാണെങ്കിൽ അവരുടെ ഭർത്താക്കന്മാരുടെയോ, അല്ലെങ്കിൽ പെൺകുട്ടികളാണെങ്കിൽ അവരുടെ അച്ഛൻ്റെയോ സഹോദരൻ്റെയോ അല്ലെങ്കിൽ ആൺ സുഹൃത്തുക്കളുടെയോ നമ്പർ വേണം നൽകാൻ എന്നുള്ള കാര്യത്തിൽ ഒരു ശ്രദ്ധ വയ്ക്കണം എന്ന് പറയുന്നു. ഇത് ലവ് ജിഹാദ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഈ കാര്യങ്ങൾ വഴിമാറ്റി കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഇതിനെ സംബന്ധിച്ച് നമുക്കിപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന കൃത്യമായ വിവരം. ഇത് സൈബർ സെല്ലിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് ലഭിച്ച ചില സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വാർത്ത ഇപ്പോൾ പുറത്തുവിടുന്നത്. എന്തായാലും ഈ പറഞ്ഞതുപോലെ കോവിഡ് മാനദണ്ഡങ്ങൾ നമ്മൾ പാലിക്കുക തന്നെ വേണം, അതിലൊന്നും യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. പക്ഷേ ഇത്തരത്തിലുള്ള ചില ചതിക്കുഴികൾ അത് നമ്മൾ കണ്ട് തിരിച്ചറിഞ്ഞ് സൂക്ഷിച്ച് മുന്നോട്ട് പോയാൽ നമ്മൾ അപകടത്തിലോ കെണിയിലോ പെടാതെ നമുക്ക് രക്ഷപ്പെടാനാകും. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്. മലയാളത്തിലെ ആദ്യത്തെ
ഓൺലൈൻ സംവാദവേദിയായിരുന്ന ഹോട്ട്ലൈൻ തത്വമയി ടി വിയിലൂടെ ഹോട്ട്ലൈൻ തിരിച്ചു വരുന്നു എന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരുപക്ഷെ ഇന്ന് കാണുന്ന മാധ്യമ ചർച്ചകളൊക്കെ രൂപം കൊള്ളുന്നതിന് മുൻപ് വളരെ സജീവമായി രാഷ്ട്രീയതര വിഷയങ്ങളിൽ സമൂഹത്തിന് വളരെ അത്യാവശ്യമുള്ള ജനങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുള്ള വിഷയങ്ങളിൽ വളരെ വിജയകരമായി നടന്നു വന്നിരുന്ന ഒരു സംവാദവേദിയാണ് ഹോട്ട്ലൈൻ. തത്വമയിലൂടെ തിരിച്ചു വരുന്നതിലൂടെ അത് സമൂഹത്തിന് വളരെയധികം ഗുണം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബി ജെ പിയുടെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.